വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ ഇന്ന് വന്നിട്ട് നമ്മുടെ സബ്സ്ക്രൈബർ റിക്വസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള അതും മൂക്കുപൊടി വെച്ചിട്ട് ചെയ്യാൻ പോകുന്നു ഗായ്സ്. ഞങ്ങൾക്ക് ഈ റിക്വസ്റ്റ് രണ്ടാമത്തെ തവണയാണ് വരുന്നത്. അപ്പോൾ ആദ്യത്തെ തവണ ചെയ്തിട്ട് ഞാൻ ഉണ്ടായിരുന്നില്ല, ഞാൻ വീട്ടിൽ പോയിട്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ലോങ് ആയിട്ട് ഇടാൻ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് കമൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് ഞങ്ങളിപ്പോൾ ചെയ്യാൻ പോകും. എന്താവും വിജയിക്കുന്ന അറിയില്ല, എന്നാൽ ഞങ്ങൾ ട്രൈ ചെയ്യാം. ഇത് ഉപയോഗിച്ചിട്ട് നാളെ ആർക്കൊക്കെ ജലദോഷം പിടിക്കേണ്ടതെന്നും അറിയില്ല. സത്യം ഞങ്ങൾ ഇത് ആദ്യമായിട്ടാണ് ഈ സാധനം ഞാൻ കാണുന്നത് തന്നെ ആദ്യമായിട്ടാണ്. കാരണം ഞങ്ങളവിടെ ഞാൻ യൂസ് ചെയ്ത് കണ്ടിട്ടില്ല. ശരി അപ്പം തുടങ്ങാല്ലേ? എടുത്താൽ കയറി പോവോ? മൂക്കി തണ്ടകരായി കണ്ണിക്കോടിയൊക്കെ വെള്ളം വേണ്ടില്ല. കണ്ണിലൊക്കെ വെള്ളം മാത്രമേ വേണ്ടൂ. തുമ്മല് വേണ്ടില്ലല്ലോ. നന്നായി കണ്ടിട്ട് എന്താണ് എനിക്ക് പറഞ്ഞത് ഇവിടെ വരാത്തെ? പോയി എനിക്ക് വന്നില്ല. എനിക്ക് പറ്റില്ല, മതി. എനിക്ക് തലയ്ക്ക് വേദനിക്കുന്നു. അപ്പൊ എനിക്ക് മാത്രം തുമ്മല് വന്നിട്ടില്ല. അശ്വതി തുമ്പല് വരാത്തൊരു മനുഷ്യശ്രീയാണെന്ന് തോന്നുന്നു. എനിക്ക് രണ്ടുപേർക്കും തുമ്പല് വന്നു. എനിക്ക് തുമ്മല് വന്നിട്ടില്ല. ഞാൻ നോക്കിയിട്ടും എനിക്കിവിടെ മൊത്തം എരിച്ചിലാ വരുന്നത്. തുമ്മലേ വരുന്നില്ല. അപ്പൊ ഞാൻ ജയിച്ചവൻ ഇവിടെ മറ്റവൻ ഞാൻ. ഞങ്ങളിത് എത്രമാത്രം നന്നായി ചെയ്തിട്ടുണ്ടെന്ന് അറിയില്ല. ഞങ്ങളെ കൊണ്ട് മാക്സിമം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു സബ്സ്ക്രൈബറുടെ റിക്വസ്റ്റ് ഞങ്ങൾ ചെറുതായിട്ട് ഞങ്ങൾ ചെയ്ത് നോക്കി. ഇത് വിജയകരമായിട്ടുണ്ടായെന്ന് ഞങ്ങൾക്ക് തന്നെ തോന്നിയിട്ടുണ്ട്. കാരണം എനിക്കിപ്പോൾ തുമ്മൽ വന്നിട്ടില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ എഫക്റ്റ് കുറച്ച് കഴിഞ്ഞിട്ടാണെന്നും അറിയില്ല. നിങ്ങൾക്ക് തുമ്മൽ വന്നു. ഞങ്ങളുടെ ശരിയല്ലേ, ഈ ലാസ്റ്റ് വന്നേ. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അപ്പോൾ നിങ്ങൾ പുതിയൊരു നല്ലൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. ഓക്കെ.